ഇന്ന് പലരും ബുദ്ധിമുട്ടുന്ന ഒരു രോഗമാണ് ഇയോസിനോഫിലിയ അല്ലെങ്കിൽ തുമ്മൽ, അലർജി, അതേപോലെ തന്നെ ആസ്മ തുടങ്ങിയ രോഗങ്ങൾ. ഇവയ്ക്കുള്ള നാട്ടുവൈദ്യ ചികിത്സാ രീതിയാണ് ഈ വീഡിയോയിലുള്ളത്. വിറക് അടുപ്പുകൾ നാട് നീങ്ങിയപ്പോൾ ഗ്യാസ് അടുപ്പിൻ്റെ ഉപയോഗം കൂടി. വിറകുള്ള അടുപ്പിലെ ചൂടുള്ള വായു കഫത്തെ പുറന്തള്ളാൻ സഹായിക്കുന്നു. ഇന്ന് അത് നിലച്ചു. കഫത്തിൻ്റെ വർധനവ് അമിതമായിട്ടുള്ള തുമ്മൽ ഉണ്ടാക്കുന്നു. തുമ്മലിൽ കൂടി ശരീരം അമിതമായിട്ടുള്ള കഫത്തെ പുറന്തള്ളാനാണ് നിരന്തരമായിട്ട് ശ്രമിക്കുന്നത്. നിരന്തരമായിട്ട് തുമ്മൽ വരുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ശിരസിൽ അഴുക്കുകൾ നിറഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ്. 100 ഗ്രാം ചുക്ക്, കുരുമുളക്, തിപ്പലി സമം അളവിലെടുക്കുക. കുറച്ച് കൊടുത്തുവേരും ചേർക്കുക. ഇവ പൊടിച്ച് കിഴിയുണ്ടാക്കി ഭരണിയിൽ ഇടുക. 100 ഗ്രാം ഇഞ്ചി, വള്ളിയൊഴിഞ്ഞ വേപ്പിൻപട്ട, തുളസിയില ഇവ ഇടിച്ചു പിഴിഞ്ഞ നീര് ഭരണിയിൽ ഒഴിക്കുക. നീരിൻ്റെ സമം അളവ് എണ്ണയൊഴിച്ച് 7 ദിവസം വെയിൽ കൊള്ളിക്കുക. 7ാമത്തെ ദിവസം അല്പം ചെറുനാരങ്ങ നീരും ചേർത്ത് എണ്ണ കാച്ചി തലയിൽ പുരട്ടി ഉപയോഗിച്ചു കഴിഞ്ഞാൽ തുമ്മൽ, കഫക്കെട്ട് ഇവ ശമിക്കുന്നതാണ്. ഒഴിഞ്ഞ നീരും സമം പശുവിൻ നെയ്യും കാച്ചി നീര് വറ്റി നെയ്യാകുമ്പോൾ അത് രാത്രി 5 തുള്ളി വീതം നാവിൽ ഇട്ടിച്ചു ഒഴിക്കുന്നത് ഗുണം ചെയ്യും. ആരോഗ്യം പോലെ 10 തുള്ളി വരെ കഴിക്കാം. പെർഫ്യൂമിൻ്റെ ഉപയോഗം, മണമുള്ള സോപ്പുകൾ, ചന്ദനമില്ലാത്ത ചന്ദനത്തിരികൾ ഇവ ആസ്മ, തുമ്മൽ രോഗത്തെ ഉണ്ടാക്കുന്നു. ഉപയോഗപ്രദമായിട്ടുള്ള ഒരു മരുന്ന്: 1 ഇല വീതം ആടലോടകത്തിൻ്റെ ഇല, വെറ്റില, കരുന്നുച്ചിയില, ആനച്ചോടി, അല്പം തുളസിയില ഇവ അരച്ച് ശർക്കര ചേർത്ത് കഴിക്കുക. ഇത് ആസ്മ രോഗികൾ ഉപയോഗിക്കുക. കൊടുത്തുവേര് ചതച്ചത് 20 ഗ്രാം, ആര്യവേപ്പിൻ തൊലി മരത്തിൽ നിന്ന് തത്സമയം എടുത്തത് 10 ഗ്രാം, ചിറ്റമൃത് മേൽത്തൊലി കളഞ്ഞത് 30 ഗ്രാം, പച്ചമഞ്ഞൾ ഇരുമ്പ് തൊടാതെ തൊലി കളഞ്ഞത് 10 ഗ്രാം, ചെന്നിനായകം 10 ഗ്രാം, കറ്റാർവാഴ ജെല്ല് ജ്യൂസ് ഒരു പാളയിൽ നിന്ന് കിട്ടുന്നത്, ദേവതാരം പൊടിച്ചത് 10 ഗ്രാം, കൊഴിഞ്ഞിൽ ഇല 10 നാമ്പിൽ നിന്ന് കിട്ടുന്നത് ചതച്ച് എടുക്കുക. തുളസിയില 1 പിടി, ചുക്ക്, കുരുമുളക് 20 ഗ്രാം. ഇവയെല്ലാം 2ആയി ഭാഗിക്കുക. ഒരു ഭാഗം 1.5 ലിറ്റർ വെള്ളം ചേർത്ത് മൺകലത്തിൽ തിളപ്പിച്ച് ദാഹം പോലെ കുടിക്കുക. ഒരു ഭാഗം തിളപ്പിച്ച് 3 നേരം ആവി കൊള്ളുക. മുകളിൽ പറഞ്ഞ ഔഷധങ്ങൾ എല്ലാം തന്നെ ചതച്ച് അതിൽ 100 ഗ്രാം നന്നാരിയും ചേർത്ത് എണ്ണ കാച്ചി വെള്ളം വറ്റുമ്പോൾ ചെറുനാരങ്ങ നീര് ചേർത്ത് എണ്ണ പാകമായാൽ അത് തലയിൽ തേച്ച് പച്ചവെള്ളത്തിൽ കുളിക്കുക. മുങ്ങി കുളിക്കാൻ സാധിക്കുമെങ്കിൽ അത് തുമ്മലിനെ കുറവുണ്ടാക്കും. ഗ്യാസ് അടുപ്പിലെ വാതക ഗന്ധം രോഗത്തെ കൂട്ടുന്നു. ആയതിനാൽ അഗ്നിഹോത്രം നല്ലൊരു പ്രതിവിധിയാണ്. മുടങ്ങാതെ ഏറെ നാൾ ഓരോ തിപ്പലി തിന്നുക. അത്ഭുത മരുന്നാണ്. ക്രമേണ തിപ്പലിയുടെ അളവ് കൂട്ടുക. എല്ലാ രോഗികളും രോഗി അല്ലാത്തവരും ഔഷധങ്ങൾ കൊണ്ടോ ഇഞ്ചി, മല്ലിയില, പുതിന, ചുക്ക്, കുരുമുളക്, തിപ്പലി എന്നിവ കൊണ്ടോ ഒരു നേരമെങ്കിലും ആവി പിടിച്ച് വിയർക്കുക. വിയർക്കുന്നവരിൽ രോഗം കുറയും. അധ്വാനിക്കുന്നവരിൽ വിയർപ്പിനാൽ രോഗം ഇല്ലാതാകുന്നു. രോഗാവസ്ഥ ഉള്ളവർ 2 നേരം വിയർപ്പിക്കുക. ചൂടുവെള്ളത്തിൽ മാത്രം ദേഹം കുളിക്കുക. ശിരസ് തണുത്ത വെള്ളത്തിൽ കഴുകുക. രാവിലെയുള്ള വെയിലിൽ മൂടി പൊതിച്ച് കിടന്നു കഴിഞ്ഞാലും വിയർക്കും. നല്ല ചൂടുള്ളപ്പോൾ മരത്തണലിൽ തഴപ്പായ കൊണ്ട് മൂടി പൊതിച്ച് കിടന്ന് വിയർപ്പിക്കുക. എന്നും ആവി കൊണ്ട് വിയർപ്പിക്കരുത്. ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ ഇത് ആവർത്തിക്കുക. അഗ്നിഹോത്ര ചികിത്സ: വിറക് നെയ്യിൽ കത്തിക്കഴിഞ്ഞാൽ ഫോർമലിൻ എന്ന രാസവസ്തു ഉണ്ടാകും. ഇത് അണുക്കളെ കുറയ്ക്കും. അഗ്നിയിൽ ഔഷധങ്ങൾ കത്തിയാൽ ഗ്രഹാന്തരീക്ഷം ശുദ്ധമാകും. അതിൻ്റെ ഗുണങ്ങൾ ശ്വസനത്തിലൂടെ രോഗിയിൽ എത്തും. പൂർണ്ണമായ ആരോഗ്യം തിരികെ ലഭിക്കുന്നൊരു അത്ഭുത ചികിത്സയാണ് അഗ്നിഹോത്ര ചികിത്സ. കുരുമുളക് വള്ളി അരിഞ്ഞ് ഉണക്കി തലയണ, കിടക്ക എന്നിവ നിർമ്മിച്ച് അതിൽ കിടന്നു കഴിഞ്ഞാൽ രോഗം കുറയും. വിവരങ്ങൾക്ക് അനിൽ വൈദികനോട് കടപ്പെട്ടിരിക്കുന്നു. വന്ന രോഗം മാറാനും രോഗം വരാതിരിക്കാനും ആയുർവേദ, സിദ്ധ, ഹോമിയോ, യുനാനി, പ്രകൃതി ചികിത്സ തുടങ്ങിയ ചികിത്സാ സമ്പ്രദായങ്ങൾ മാത്രം ഉപയോഗിക്കുക. നോൺ വെജിറ്റേറിയനും അതേപോലെ തന്നെ പാലും പാലുൽപ്പന്നങ്ങളും പരിപൂർണമായിട്ടും ഒഴിവാക്കുക.